ഹലോ, നമുക്കിന്ന് ബനാന ബ്രെഡ് ഉണ്ടാക്കിയാലോ? ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് 3 പഴം, 1 മുട്ട, 1/4 കപ്പ് ഓയിൽ അല്ലെങ്കിൽ മെൽറ്റഡ് ബട്ടർ, മൈദ 1.5 കപ്പ്, പഞ്ചസാര 1 കപ്പ്, ബേക്കിംഗ് സോഡ 1 ടീസ്പൂൺ, പിന്നെ ചോപ്ഡ് നട്ട്സും. ആദ്യമായിട്ട് 3 പഴം നമുക്ക് ഒരു ഫോർക്ക് വെച്ചിട്ട് മാഷ് ചെയ്യാം, അല്ലെങ്കിൽ മിക്സിയിൽ ജസ്റ്റ് പൾസ് ചെയ്താൽ മതി. നമുക്ക് ഇതിലോട്ടൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാം, 1 കപ്പ് ഷുഗർ ചേർക്കാം, ഓയിലും ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പഴത്തിൻ്റെ മിക്സിലോട്ട് മൈദയും ബേക്കിംഗ് സോഡയും കൂടി ഒരു അരിപ്പയിൽ നന്നായിട്ട് അരിച്ചെടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. സമയത്ത് നമുക്ക് ചോപ്ഡ് നട്ട്സോ വാൾനട്ട്സോ ചോക്ലേറ്റ് ചിപ്സോ എന്താണെന്ന് വെച്ചാൽ ചേർക്കാം. ഞാനിവിടെ കാഷ്നട്ടും ബദാമും ചേർത്ത് ഒരു ബട്ടർ ചെയ്ത് വെച്ചേക്കുന്ന ബേക്കിംഗ് ട്രേയിലോട്ട് ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു 180 ഡിഗ്രി സെൽഷ്യസിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഓവനിലോട്ട് ബേക്ക് ചെയ്യാൻ വയ്ക്കും. ഒരു 20-25 മിനിറ്റ്സ് ബേക്ക് ചെയ്യാം. എല്ലാവരും ഈ ബനാന ബ്രെഡ് ഉണ്ടാക്കി നോക്കണേ. താങ്ക് യു.